ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യെശയ്യാവ് 59:19 പറയുന്നു, ശത്രു പെരുവെള്ളം പോലെ ഇരച്ചു വരുമ്പോൾ അവൻ നമ്മെ കോട്ട പോലെ കാത്തുകൊള്ളും. When the enemy comes in like a flood, the spirit of the Lord will lift up a standard against him. സ്റ്റാൻഡേർഡ് എന്ന വാക്കിന് ബാരിയർ എന്നും അർത്ഥമുണ്ട്. ശത്രുവിൻ്റെ ഉദ്ദേശം എന്താണ്? ശത്രു അറുപ്പാനും മുടിപ്പാനും കൊല്ലുവാനും വന്നു. ദൈവത്തിൽ നിന്നും മനുഷ്യജാതി അകറ്റിക്കളയുവാനായി വന്നു. ശത്രു പെരുവെള്ളം പോലെ ഇരച്ചു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സമ്മർദ്ദം കൊണ്ട് നാല് ഭാഗങ്ങളിൽ നിന്ന് പലവിധമായ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ സമ്മർദ്ദം ഒരുപക്ഷെ നമ്മെ മൂടുന്നുണ്ടാകാം. സമ്മർദ്ദം നമ്മുടെ ജീവിതത്തിൽ കവിഞ്ഞ് ഒഴുകുന്നുണ്ടാകാം. സമ്മർദ്ദത്തെ കൺട്രോൾ ചെയ്യുവാൻ കഴിയാത്ത അവസ്ഥയായിരിക്കാം നമ്മുടെ ജീവിതത്തിൽ. ഒരുപക്ഷെ ശത്രു നിങ്ങളെക്കാൾ ശക്തൻ എന്ന് തോന്നുന്ന സമയങ്ങളിൽ, നാശത്തിൻ്റെ വക്കിൽ എത്തിയിരിക്കുന്ന സമയം, ശത്രുവിനോട് പൊരുതി നാശത്തിൻ്റെ വക്കിൽ എത്തിയിരിക്കുന്ന സമയങ്ങളിൽ ദൈവവചനം പറയുന്നു, അവൻ നമ്മെ ഒരു കോട്ട പോലെ കാത്തുകൊള്ളും. ദൈവം ശത്രുവിനോടുള്ള യുദ്ധത്തിൽ നമ്മോടൊപ്പം പങ്കുചേരുവാനായിട്ട് ഇടയായിത്തീരും. അവൻ നമ്മെ കോട്ട പോലെ കാത്തുകൊള്ളും. ദൈവത്തിൽ നിന്നും ശക്തി സ്വീകരിക്കുക. യേശു ശത്രുവിനോട് എതിർക്കുവാൻ വേണ്ടി 40 ദിവസം ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. വചനം ഹൃദയത്തിൽ സ്വീകരിക്കുക. ശത്രുവിനോട് എതിർത്ത് നിൽക്കുക. ദൈവത്തിൽ നിന്ന് ശക്തി സ്വീകരിച്ചുകൊണ്ട് ശത്രുവിനോട് നാം എതിർത്ത് നിൽക്കുക. ദൈവത്തെ വിളിക്കുക. ദൈവവചനം ധ്യാനിക്കുക. ആത്മാവിൽ പ്രാർത്ഥിക്കുകയും സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയ ഗീതങ്ങളാലും ദൈവത്തോടുകൂടെ എപ്പോഴും ആയിരിക്കുന്ന ഒരവസ്ഥയിൽ ദൈവവചനം ധ്യാനിക്കുകയും ദൈവവചനം വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ആ ശക്തിയിൽ ശത്രുവിനോട് എതിർത്ത് നിൽക്കുമ്പോൾ ശത്രു നമ്മുടെ ജീവിതത്തിൽ പരാജയപ്പെടുവാനായിട്ടിടയായിത്തീരും. നമുക്ക് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. ആരെങ്കിലും ശത്രുവിൻ്റെ പോരാട്ടത്തിൽ ശക്തിഹീനരായി തളർന്ന അവസ്ഥയിൽ, അതേ ശത്രു പെരുവെള്ളം പോലെ കവിഞ്ഞ് ഒഴുകി വരുന്ന അവസ്ഥയിലായിരിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം അവരെ ഒരു കോട്ട പോലെ നിന്ന് കാത്തുകൊള്ളുവാൻ, അവരോടൊപ്പം എൻ്റെ ദൈവം യുദ്ധത്തിൽ അവരോടൊപ്പം ചേർന്നുകൊണ്ട് ശത്രുവിനെ പരാജയപ്പെടുത്തി ശത്രുവിൻ്റെ മേൽ വലിയൊരു ജയം കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.